ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 6.5 kg സാംസങ്ങിൻ്റെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ എങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ, കുറച്ച് സുർക്ക, പിന്നെ പാത്രം കഴുകുന്ന കുറച്ച് ലിക്വിഡ് എന്നിവ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. ഈ ലിക്വിഡ് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ അറിയുന്നത് തന്നെയാണ്. എന്നാലും ഞാനിത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. എന്നാൽ ഇനി നമുക്ക് ക്ലീനിങ് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ സോപ്പും പൊടി ലിക്വിഡൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ബോക്സ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ തന്നെ അത് പുറത്തേക്ക് പോരും. അതൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിലാണല്ലോ നമ്മൾ വാഷിംഗ് പൗഡർ ആയാലും വാഷിംഗ് ലിക്വിഡ് ആയാലും അതേപോലെ കംഫർട്ടും ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. അതിൽ നന്നായിട്ട് സോപ്പും പൊടി അവിടെയൊക്കെ, ഞാൻ സോപ്പും പൊടിയാണ് അധികവും ഇട്ട് വാഷ് ചെയ്യൽ. അപ്പോൾ എന്തായാലും അവിടെയും ഇവിടെയൊക്കെ അതിൽ സോപ്പും പൊടിയൊക്കെ തെറിച്ചിട്ടുണ്ടാവും. അതൊന്ന് എടുത്തിട്ട് നന്നായിട്ട് ബ്രഷ് ചെയ്തിട്ട് നമ്മൾ ക്ലീനിങ് സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കണം. നമ്മൾ മെഷീൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ടാപ്പില്ലേ, വെള്ളമൊക്കെ വരുന്ന അത് ഓഫാക്കണം. അതേപോലെ തന്നെ പവറും ഓഫാക്കാനും മറന്നു പോകരുത്. അതൊക്കെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്യേണ്ടത് ഈ ബോക്സ് എടുത്ത സ്ഥലം ഉണ്ടല്ലോ, അത് ഒരു ചെറുതായിട്ടൊന്ന് നനച്ചതിന് ശേഷം ഒരു ടർക്കി വെച്ചിട്ട് അതിൻ്റെ ആ ഭാഗവും ഉൾഭാഗവും ആ പുറം ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അതിൻ്റെ ഉള്ളിലൊന്നും വലിയ ചളിയൊന്നും ഇല്ല. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ ആയതുകൊണ്ടായിരിക്കും, 2-3 മാസമായിട്ടുള്ളൂ ഞാനിപ്പോൾ അത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ആ ബോക്സ് അതേപോലെ തന്നെ എടുത്ത് വെക്കണം. പിന്നെ ഈ വെള്ളം നമ്മൾ മെഷീനിലേക്ക് വരുന്ന ആ ഭാഗമാണ്, ആ പൈപ്പാണ് ഒന്ന് തുറന്നു കൊടുക്കേണ്ടത്. അതൊന്ന് ഇത്തിരി ടൈറ്റ് ഉണ്ട്, എന്നാലും അതൊന്ന് തുറന്നു കൊടുക്കണം. തുറന്നെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊരു അരിപ്പ പോലെ വരുന്നുണ്ട്. അതിലൂടെയാണ് വെള്ളം ഒന്ന് അരിച്ചിട്ട് നമ്മൾ മെഷീനിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും അഴുക്കൊക്കെ അടിഞ്ഞു കൂടാൻ സാധ്യതയുണ്ട്. അത് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കണം. അത് ബ്രഷ് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ തിരിച്ചു വെക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നും വലിയ വൃത്തികേടൊന്നുമില്ല. എന്നാലും പിന്നെ ആ അരിപ്പ വെച്ച സ്ഥലമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. ഇതൊന്ന് ഈ അരിപ്പന്നെ നന്നായിട്ടൊന്ന് ബ്രഷും ആ സൊല്യൂഷനും വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ആ അരിപ്പ വെക്കുന്ന ആ സ്ഥലം ഉണ്ടല്ലോ, ആ ഹോൾസിലും നന്നായിട്ടൊന്ന് ബ്രഷ് കൊണ്ടൊന്ന് വൃത്തിയാക്കിയിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അതിൻ്റെ ഉള്ളിലൊന്നും ഇല്ല, എന്നാലും അഥവാ ചെറുതായിട്ടുണ്ടെങ്കിലോ വിചാരിച്ചിട്ട് അതും അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ടർക്കി വെച്ചിട്ടും തുടച്ചു കൊടുക്കണം. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെ അത് യഥാസ്ഥിതിയിൽ തന്നെ വെച്ച് കൊടുക്കാൻ മറന്നു പോകരുത്. ഫസ്റ്റിൽ ചെയ്യുന്ന സമയത്തുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പിന്നെ നമുക്കതൊന്ന് ശീലമായിക്കോളും. ഇപ്പോൾ പ്രയാസമൊന്നും പിന്നെ ഉണ്ടാവില്ല. ആദ്യം ഇതിൻ്റെ ടെക്നിക്കുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി കിട്ടിയാൽ മതി. ഊരിയിട്ട് അതേപോലെ തന്നെ തിരിച്ചിടുകയും വേണം. അതൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചിട്ട് അതേപോലെ തന്നെ ടൈറ്റാക്കി ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ വെള്ളം അതിൽ കൂടി പുറത്തേക്ക് ലീക്കാവും നമ്മൾ ടൈറ്റാക്കിയിട്ടില്ലെങ്കിൽ. ഇനി അടുത്ത് ക്ലീൻ ആക്കേണ്ടത് മെഷീൻ്റെ താഴെ ഭാഗമാണ്. ഇതൊന്ന് ഞാൻ സ്പൂണ് വെച്ചിട്ടാട്ടോ ഒന്ന് തുറന്നു കൊടുത്തത്. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു പൈപ്പ് ഉണ്ട്, ചെറിയൊരു പൈപ്പ്. അതൊന്ന് തുറന്നു കൊടുക്കണം. അതിൽ ഒരുപാട് വേസ്റ്റ് വെള്ളം വരാൻ സാധ്യതയുണ്ട്. അത് തുറന്നാൽ തന്നെ നമ്മൾ മനസ്സിലാവും. ഞാൻ ആദ്യം വിചാരിച്ച് കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു പ്ലേറ്റ് വെച്ച് കൊടുത്തത്. ഇപ്പോൾ കണ്ടില്ല അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അഴുക്ക് വരുന്നത്. ഇതൊക്കെ നമ്മളെ വസ്ത്രങ്ങളത്തുള്ള അഴുക്കുകളൊന്ന് അടിഞ്ഞുകൂടി ആ പൈപ്പിൻ്റെ ഉള്ളിൽ. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും തോന്നുന്നുണ്ട് പിന്നേക്ക്. ആദ്യം ചെറിയ പ്ലേറ്റാണ് ഞാൻ വെച്ച് കൊടുത്തത്. പിന്നെ കൂടുതൽ വെള്ളമായിന്ന് വരുന്ന കണ്ടപ്പോഴാണ് പ്ലേറ്റ് ഒന്ന് മാറ്റി കൊടുത്തത്. ആ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം അത് നന്നായിട്ട് അതേപോലെ തന്നെ മൂടി വെച്ചിട്ട് അതേപോലെ തന്നെ പിന്നെ ആ പൈപ്പ് യഥാസ്ഥാനത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ അടുത്തുണ്ട്, അവിടെയാണ് നമ്മൾ സാധാരണ കോയിന് ബട്ടൺസൊക്കെ അടിഞ്ഞ് വരിക. നമ്മളെ ഡ്രസ്സിലൊക്കെ ഉണ്ടാകുന്ന അത് ഈ ഭാഗം ഒന്ന് തുറന്നു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ട്, അതിൽ കണ്ട നന്നായിട്ട് അഴുക്കൊക്കെ വന്നത്. അതൊന്ന് ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അത് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ മറാല പോലെ ഉണ്ട്. ഇതൊക്കെ നമ്മളെ വസ്ത്രത്തിൽ നിന്ന് വരുന്ന ഓരോ നൂലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിൽ അടിഞ്ഞു കൂടുന്നതാണ്.
ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും ഒന്നൊന്നര മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇത് ഇടയ്ക്ക് ക്ലീൻ ആക്കാൻ മറന്നു വരും. ഇതൊക്കെ അടിഞ്ഞു കൂടിയിട്ട് വീണ്ടും നമ്മളെ വസ്ത്രത്തിലേക്ക് തന്നെ വരാൻ സാധ്യതയുണ്ട്. അതാണ് ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നത്. ഡെയിലി നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് 1.5 മാസമോ 2 മാസമോ അങ്ങനെ കൂടുമ്പോൾ ഇതൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അങ്ങനെ വലിയ അഴുക്കുകളൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് നമ്മൾ ഒരുപാട് കാലം വെച്ചേക്കുമ്പോഴാണ് ഭയങ്കര പ്രശ്നങ്ങളും അണുക്കളൊക്കെ വരിക. ഇത് ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് വൃത്തിയായി കിട്ടും. പിന്നെ ആ ഒരു അഴുക്കടിഞ്ഞൊരു ഭാഗം ഉണ്ടല്ലോ, ആ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ടവലും ഇതൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അതേപോലെ തന്നെ ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് തിരിച്ചിട്ട് അതിനുള്ള വൃത്തികേടൊക്കെ ഒഴിവാക്കിയെടുത്ത്, എന്നിട്ട് യഥാസ്ഥാനത്ത് തന്നെ ആ സാധനം വെച്ച് കൊടുത്ത് ടൈറ്റാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് അതേപോലെ തന്നെ ടൈറ്റാക്കാൻ മറന്നു വരുത് കേട്ടോ. അതൊക്കെ യഥാസ്ഥാനത്ത് വെച്ചതിന് ശേഷം ആ ബോക്സ് ഒന്ന് അടച്ചു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ആ ടവൽ വെച്ചിട്ട് തന്നെ നന്നായി തുടച്ചെടുക്കണം. ഇനി ഡ്രമ്മ് ക്ലീൻ ചെയ്യണം. അതിനായിട്ട് നമ്മൾ ആ റബ്ബറിൻ്റെ ഇത് കണ്ടില്ല, അതിൻ്റെ ഉള്ളിൽ കണ്ട നന്നായിട്ട് അഴുക്കൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് അത്ര ഉണ്ടാവില്ല, താഴെ ഭാഗത്താണ് ഉണ്ടാകുക. ആദ്യം തന്നെ നമുക്ക് ഒരു ടവൽ വെച്ചിട്ട്, നനഞ്ഞ ടവൽ വെച്ചിട്ട് ആ റബ്ബറിൻ്റെ കാസ്കറ്റില്ലേ അത് ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. 2-3 പ്രാവശ്യം ഞാൻ ആ ടവൽ വെച്ച് തുടച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് അതൊന്ന് ക്ലീനായി കിട്ടിയത്. മുകൾ ഭാഗത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടേ ഉള്ളൂ. പിന്നെ ആ ഡ്രമ്മിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്ത് ഡ്രമ്മൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം ഇനി. പിന്നെ അതേപോലെ തന്നെ സോപ്പും പൊടി ഇട്ട് കൊടുക്കുന്ന ആ സ്ഥലത്ത് കുറച്ച് ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്ത് അതൊന്ന് അടച്ചതിന് ശേഷം പൈപ്പ് തുറന്നു കൊടുത്തു. അതേപോലെ തന്നെ പവറും ഒന്ന് ഓണാക്കണം. എന്നിട്ട് ശേഷം നമ്മളിതാ എക്കോ ഡ്രം ക്ലീനർ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ അത് ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. അതിട്ട് കൊടുത്താൽ പിന്നെ ഫുള്ളൊന്ന് ക്ലീനാക്കി അതിൻ്റെ റബ്ബറിൻ്റെ സ്ഥലവും ആ ഡ്രമ്മും എല്ലാം നന്നായിട്ടൊന്ന് ക്ലീനായി കിട്ടും. അങ്ങനെ ഞാനത് ആ ഓപ്ഷനിലേക്ക് മാറ്റിയിട്ടോ. അങ്ങനെ അത് നന്നായിട്ടൊന്ന് ക്ലീനായി വരട്ടെ. കുറച്ച് ടൈം എടുക്കും. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ഈ ക്ലീൻ ചെയ്യാൻ നിൽക്കാവും. അങ്ങനെ ആകുമ്പോൾ ഇത് കുറച്ചധികം സമയം ക്ലീൻ ആവുന്നുണ്ട്. അങ്ങനെ അത് ഞാൻ ഓണാക്കിയിട്ട് കുറച്ചധികം സമയം കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാനിത് തുറന്നു കൊടുത്തപ്പോൾ വണ്ടിയിലെ നന്നായിട്ട് നമ്മളെ ഡ്രമ്മൊക്കെ നല്ല വൃത്തിയായി ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആ നമ്മളെ അപ്പക്കാരും സുർക്കയൊക്കെ വെച്ച് ആ ഒരു സാധനമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് കണ്ട ഇതൊക്കെ വൃത്തിയായി ഒന്നും കൂടി ഒന്ന് നനച്ച് അതിൻ്റെ ഉൾഭാഗവും അതിൻ്റെ ഡോറും ഒക്കെ ആ ഗ്ലാസ് ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അതേപോലെ തന്നെ നമ്മളെ ടർക്കി വെച്ചിട്ട് തന്നെ നന്നായിട്ട് വൃത്തിയാക്കി തുടച്ചെടുക്കണം. അതേപോലെ പുറം ഭാഗവും എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ പുറം ഭാഗമൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കുന്നതാണ്. എന്നാലും ഇപ്പോൾ ഇത് ഒന്നായിട്ടൊന്ന് ഡീപ്പ് ക്ലീനിങ് അല്ലേ, അപ്പോൾ ഒന്നുകൂടി എല്ലാ ഭാഗവും പുറം ഭാഗവും സൈഡ് ഭാഗവും ബാക്ക് ഭാഗവും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു. പിന്നെ അത് ആ വാഷിംഗ് മെഷീൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ കൈ എത്തുന്ന ദൂരത്ത് തന്നെയാണ് ക്ലീനിങ്ങിൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ സൂക്ഷിച്ചത്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ എല്ലാത്തിനും ഈ ഭാഗം മാത്രം ഒന്ന് തുറന്നെടുത്താൽ മതിയല്ലോ. എല്ലാ ഭാഗത്തും പോയി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, പരന്ന് കിടക്കുകയില്ല. ഇന്നത്തെ ഈ വാഷിംഗ് മെഷീൻ ക്ലീനിങ് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ അഭിപ്രായങ്ങൾ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. താങ്ക്സ് ഫോർ വാച്ചിങ്.